ഈ ചിത്രം ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് കുറേ നാളുകളായി. സിദ്ദീഖ് അഭിനയിച്ച ധാരാളം ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തികച്ചും വ്യത്യസ്തനായിട്ടുള്ളൊരു സിദ്ദീഖിനെയാണ് ഞാൻ ഈ ചിത്രത്തിൽ കണ്ടത്. അപ്പോസിംഗ് എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഒരു ടൂണിട്ടിട്ട് പിന്നെയും മാറ്റി അങ്ങനെയുള്ള പരിപാടികളൊന്നും നടന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ പ്രത്യേകിച്ച് ഈ സബ്ജക്റ്റിനോടുള്ള ഒരു അമിതമായിട്ടുള്ളൊരു പ്രേമം കൊണ്ടായിരിക്കണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. സ്വന്തം ഭാഷയായ മലയാളത്തിൽ ചെയ്യാൻ വരാതിരുന്നല്ല. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇപ്പോൾ മഴ വരാനാണേലും കാറ്റ് വരാനാണേലും
വെയിൽ വരാനാണെങ്കിലും പൂക്കൾ ഉണ്ടാവാനും ഒരു സമയമുണ്ട്. അതുപോലെ എനിക്കുണ്ടായ സമയം ഇപ്പോഴാണ് 100-ാമത്തെ ഇന്ത്യൻ സിനിമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്തിലായിരിക്കാം എനിക്ക് കിട്ടിയ അവസരം. വളരെ ഒരു ഭയങ്കരമായിട്ട് എന്നെ തന്നെ നന്നായിട്ട് ഷേക്ക് ചെയ്ത ഒരു കേസാണ് എൻ്റെ കഥ. ദുർഗയും ശ്രീനിവാസിൻ്റെ കഥ യഥാർത്ഥമായിട്ട് നടന്നൊരു കഥയാണ്. അതിൻ്റെ ലൈവ് വിറ്റ്നസ് ഞാനായിരുന്നു. ആ കുട്ടിയുടെ ആ കുട്ടീനെ എനിക്കറിയായിരുന്നു, അച്ഛനെയും എനിക്കറിയായിരുന്നു. എൻ്റെ എന്ന് പറയുന്ന സിനിമാ കഥ ഒരു ട്രൂ സ്റ്റോറിയാണ്. സത്യം കെട്ടുകഥകളേക്കാൾ അവിശ്വസനീയമായിരിക്കുമെന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ അത്രയധികം നമ്മൾ ചിലപ്പോൾ സിനിമയിലൂടെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള രീതിയിലുള്ള ഒരു കഥയാണ് എൻ്റെ എന്ന സിനിമയുടേത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു ലൈഫ് ടൈം റോളാണ് ഈ സിനിമ. ഞാനെപ്പോഴും രാജേഷിനോട് തന്നെ പറയുമായിരുന്നു, ഒരു മെയിൻ സ്ട്രീമിലുള്ള ആക്ടേഴ്സ് ആയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ സൂപ്പർ താരങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ ഈ നായക നിരയിലുള്ള ഏതെങ്കിലും നടന്മാരാണ് ഞാൻ ഈ ചിത്രത്തിൽ ഞാൻ ചെയ്ത വേഷം അഭിനയിച്ചിരുന്നെങ്കിൽ ഇതൊരു വലിയ സിനിമയായി മാറുമായിരുന്നു. ഞാൻ അഭിനയിച്ചതുകൊണ്ടാണ് ഇതൊരു ഒരു ചെറിയ സിനിമയായി ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. രാജേഷ് ഏതൊരു സാധാരണ ഏതൊരു ഡയറക്ടറും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വലിയ ഹീറോയെ വെച്ച്, സിദ്ദീഖ് നേരത്തെ പറഞ്ഞ പോലെ വലിയ ഹീറോയെ വെച്ച് ഈ സിനിമ ചെയ്യണമെന്നൊക്കെ പുള്ളി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹീറോമാർക്ക് പലരിലും ഒരു പ്രത്യേക ഹീറോയിസം എന്ന് പറയുന്ന ഒരു പൊള്ളയായ കുമ്മളയുടെ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അവർക്കാർക്കും ഈ റോൾ ചെയ്യാനുള്ള ധൈര്യവും മനസ്സും ഉണ്ടായില്ല. ആ ധൈര്യവും മനസ്സും കാണിച്ച സിദ്ദീഖിനെ ഞാനിവിടെ വാഴ്ത്തുകയാണ്. ഞാൻ ഈ സിനിമ പൂർണ്ണമായും കണ്ടതാണ്. ഈ സിനിമ കണ്ടിട്ട് രാജേഷിനോട് അഭിപ്രായം പറയാൻ 10 മിനിറ്റ് കരഞ്ഞതിന് ശേഷമാണ് എനിക്ക് രാജേഷിനോട് സംസാരിക്കാൻ കഴിഞ്ഞത്. സാധാരണ സിനിമയുടെ ബിസിനസ്സും മസാലയും ഒക്കെ നമുക്കറിയാവുന്നതാണ്, ആ ബിസിനസ് മേഖല എല്ലാം അറിയാവുന്നതാണ്. ഇവിടെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്നത്, ഇവിടെ മീഡിയാസുണ്ട്, പത്രക്കാരുണ്ട്, നിങ്ങൾ ഇത്തരം സിനിമയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ സിനിമ നമ്മുടെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. Basically, it takes people to be born very differently to achieve such greatness in their lives and come up with making movies like Ente. And നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കോസ് ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ കൂടെ തന്നെ കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, അത് ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഐ മീൻ ആസ് മീഡിയ ആൻഡ് ഐ ഡോണ്ട് നോ വൈ ബിസിനസ് ആൻഡ് ഇക്കോണമി ടേക്സ് ഓവർ ഓൾ ദീസ് ലിറ്റിൽ തിങ്സ് ദറ്റ് വി ക്യാൻ ഡു to make the world a better place. This evening has actually gone way beyond the audio release of Ente. I'm actually short of words. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വത്തിനും അഭിമാന സംരക്ഷണത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. വീട്ടിലെ പീഡനങ്ങൾ മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത കുറ്റകൃത്യങ്ങളിലൊന്നായ
മനുഷ്യ കച്ചവടം വരെയുള്ള അതിക്രമങ്ങൾ തുടരുവോളം സ്ത്രീ പുരുഷ സമത്വം വിദൂര സ്വപ്നമായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യ കച്ചവടത്തിൽ നേരിട്ടോ അല്ലാതെയോ ഞാൻ പങ്കുചേരുകയില്ല. ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും സ്ത്രീകളും കുട്ടികളും നിർഭയമായി ജീവിക്കുന്ന സമൂഹത്തിന്റെ സൃഷ്ടിക്കായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.